ചിന്നക്കനാലിൽ വീണ്ടും കാട്ടാന ആക്രമണം. സിങ്ക് കണ്ടത്ത് കാട്ടാന വീട് തകർത്തു. സിങ്കുകണ്ടം സ്വദേശി അമുത സുരേഷിന്റെ വീടാണ് തകർത്തത്. വീട്ടിൽ ആളില്ലാതിരുന്നതിനാൽ വൻ അപകടം ഒഴിവായി. ഇന്ന് പുലർച്ചെയോടുകൂടിയാണ് സംഭവം. സിങ്കുകണ്ടം മേഖലയിലെത്തിയ കാട്ടാന കൃഷിവിളകൾ നശിപ്പിച്ച ശേഷം വീടിന് നേരെ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. ലൈഫ് ഹോം എന്ന പദ്ധതിയിൽ ഉൾപ്പെടെ വീടിന് അപേക്ഷ നൽകിയെങ്കിലും ലഭിക്കാതിരുന്നതിനെ തുടർന്ന് കടം വാങ്ങിയും മറ്റും അമുതവും കുടുംബവും തകര ഷീറ്റുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച വീടാണ് കാട്ടാനയാക്രമണത്തിൽ തകർന്നത്. അമുതം, ഭർത്താവ് സുരേഷ്, രണ്ട് കുട്ടികൾ അടങ്ങുന്ന നാലംഗ കുടുംബമായിരുന്നു വീട്ടിൽ താമസിച്ചിരുന്നത്. കാട്ടാന വീട് തകർത്തതിനൊപ്പം വീട്ടിനുള്ളിലുണ്ടായിരുന്ന സാധനങ്ങളും വലിച്ച് പുറത്തിട്ട് നശിപ്പിച്ചു. അമുതയും കുടുംബവും ആശുപത്രി ആവശ്യത്തിനായി തേനി മെഡിക്കൽ കോളേജിലേക്ക് പോയിരുന്നു. ഇതിനാൽ തന്നെ വലിയ അപകടമാണ് ഒഴിവായത്. ചക്കക്കൊമ്പനാണ് ആക്രമണം നടത്തിയതെന്ന് നാട്ടുകാർ പറഞ്ഞു. ഇത് ഈ അരിക്കൊമ്പനെ കഴിഞ്ഞും ഒരു മോശമായ നിലയിലാണ് ഈ ചക്കക്കൊമ്പൻ നിന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ വീടിന്റെ പൂർണ്ണമായി നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് കാരണം ഫോറസ്റ്റ് വകുപ്പിലും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി ഉണ്ടായി, അവരുടെ താമസയോഗ്യമായ നടപടി ഉണ്ടാക്കി തരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. മേഖലയിൽ കഴിഞ്ഞ 4 ദിവസമായി വൈദ്യുതി ബന്ധമില്ലായിരുന്നു. ഇതിനാൽ തന്നെ രാത്രിയിൽ ആനയെ തുരുത്തുവാൻ സാധിച്ചില്ല. നേരം പുലർന്ന ശേഷമാണ് ആനയെ മേഖലയിൽ നിന്നും മാറ്റുവാൻ സാധിച്ചത്. RRT സംഘത്തിന്റെ നിരീക്ഷണവും മേഖലയിൽ കാര്യക്ഷമമല്ലെന്ന് നാട്ടുകാർ പറയുന്നു. ന്യൂസ് ബ്യൂറോ ഉടുമ്പൻചോല.